ജേണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു സിമ്പിളായിട്ടുള്ള വരികയാണ്. നമ്മുടെ കാർ വാഷ് ചെയ്ത് നമ്മൾ സുന്ദരപ്പെട്ടപ്പോഴാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കാർ വാഷിന് പോവാണ്. അതിന് മുമ്പ് കാറിൻ്റെ കോലം കണ്ടോ? കാറിന് നല്ല കോലത്തിലാണ് ഇരിക്കുന്നത്. പൊടിയൊക്കെ പിടിച്ച് ആകെ അളമായിട്ടിരിക്കണം. ട്രിപ്പൊക്കെ പോയിട്ട് പൊടിയൊക്കെ പിടിച്ച് കിടക്കുക. കാർ വാഷ് ചെയ്യാൻ പോവാണ്. ഇതിപ്പോൾ സെൽഫ് ക്ലീനിങ് ആണ്. അപ്പോൾ നമ്മുടെ ബോഡി വാഷ് ചെയ്യാനായിട്ട് അവിടെ വേറെ വണ്ടി തിരക്കായതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം ഇൻറ്റീരിയർ വാക്യൂം വെച്ചിട്ട് ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ അതിന് നമ്മൾ ഈ മെഷീനാണ് യൂസ് ചെയ്യുന്നത്. ഈ മെഷീനിൽ പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് വാക്യൂം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, വാഷ് ചെയ്യാൻ പോണതിന് മുമ്പ് നമ്മൾ ഇൻറ്റീരിയർ ചെയ്യാമെന്ന് വിചാരിച്ചതുകൊണ്ട് ഇൻറ്റീരിയറിൻ്റെ സാധനങ്ങളെല്ലാം പുറത്തേക്ക് എടുത്തിട്ട് വേണം നമുക്ക് വാഷ് ചെയ്യാനായിട്ട്. വാക്യൂം ചെയ്തെടുക്കുവാണ്. അപ്പോൾ പൊടികളും കാര്യങ്ങളൊക്കെ ഉള്ളത് നമ്മൾ മാക്സിമം ഇതിനകത്തുനിന്ന് ഒഴിവാക്കാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം ഒഴിവാക്കിയിട്ട് പൊടികളൊക്കെ തൂത്തെടുക്കാം. അപ്പോൾ ഇതിനകത്ത് പേയ്മെൻറ്റ് ചെയ്യണം ലിജോ. ഫസ്റ്റ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് മെഷീൻ എടുക്കുന്നത്. ലിജോ സ്റ്റാർട്ട് ചെയ്തു. ഈ വാക്യൂം ചെയ്യാനായിട്ട് വേറെ 2 പൗണ്ടേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം എല്ലാം നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. നമ്മളിത് ചെയ്ത് കഴിഞ്ഞു. ഇൻറ്റീരിയർ എല്ലാം നമ്മൾ പൊടിയെല്ലാം തൂത്തെടുത്ത് വാക്യൂം ചെയ്തു. അപ്പോൾ അതിന് ടൈം അവർ അലോക്കേറ്റ് ചെയ്തിട്ട് ബോഡി വാഷ് ആണ്. ബോഡി വാഷ് നമ്മൾ ആ കാണുന്ന അതിൻ്റെ ആ ഒരു ബിൽഡിങ്ങിൻ്റെ അകത്തേക്കാണ് വണ്ടി കൊണ്ടുപോയിടേണ്ടത്. അവിടെ ചെന്നിട്ട് ഇതിനകത്ത് നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു കോഡ് നമ്പർ കിട്ടും. ആ നമ്പർ അടിച്ചു കൊടുക്കണം. ആ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മെഷീൻ സെൽഫ് സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടി ഫുള്ള് വാഷ് ചെയ്യുന്നതാണ് സെറ്റപ്പ്. അകത്തേക്കാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യേണ്ടത്. അവിടെ പാർക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ കാണുന്ന മെഷീൻ അവരെല്ലാം വാഷിങ്ങും ഡ്രൈ എല്ലാം മെഷീൻ തന്നെ ചെയ്യും. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ബോർഡാണ് ഓരോ ടൈപ്പ് ഓഫ് വാഷിൻ്റെ. ബ്രോൺസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ബോഡി വാഷ് മാത്രം. നമ്മളിപ്പോൾ പ്ലാറ്റിനം എടുത്തിട്ടുള്ള അതിൽ ബ്രഷ് വാഷ്, വാക്സ്, ആക്റ്റീവ് ഫോം, വീല്, റിമ്മ്, അണ്ടർ ചേസ്, ഫോമിങ് വാക്സ്, പിന്നെ പോളിഷിങ്, ഡ്രൈയിങ് എല്ലാം ഉണ്ട്. സോ നമുക്ക് നോക്കാം. നമ്മൾ അടുത്തതാണ് നമ്മൾ ഒരു വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ ടേണായി അങ്ങോട്ട് കയറുവാണ്. അപ്പോൾ ലിജു നമ്മുടെ വണ്ടിയുടെ അകത്തേക്ക് പോവാണ്. അതിൻ്റെ അകത്തേക്ക് ഗ്രീൻ ബട്ടൺ സ്റ്റോപ്പ് പറഞ്ഞവരെ നമ്മൾ വണ്ടി മുമ്പോട്ട് പോകണം. ഓക്കെ, നമ്മുടെ വണ്ടി വാഷ് ചെയ്യാൻ തുടങ്ങാൻ പോവാണ്. സ്റ്റാർട്ട് ചെയ്തു. എന്താവോ എന്തോ, എൻ്റെ വണ്ടി തകർക്കോ എന്തോ. ആദ്യം അവർ സോപ്പൊക്കെ ഇട്ട് സെറ്റാക്കി. ഇപ്പോൾ അടിയിൽ വാഷ് ചെയ്യുകയാണ്. വീലിൻ്റെ അവിടെ നിന്ന് വാഷ് ചെയ്യുകയാണ്.
കഴിഞ്ഞു മോനെ. നമ്മുടെ വണ്ടി ഇതേ മണവാട്ടി മണവാളനെ പോലെ സുന്ദരനും സുന്ദരിയൊക്കെ ആയിട്ട് വരണണ്ട. ആ വരവ് കണ്ട അടിപൊളിയായിട്ട് വരുന്നത് അല്ലേ? അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. സുന്ദരനും സുന്ദരിയൊക്കെ ആയിട്ടുണ്ട്. നോക്ക് എങ്ങനെ ഇരുന്ന വണ്ടിയാണെന്ന് നോക്ക്, ഇത്ര സുന്ദരനായ നോക്ക്. ലിജോ വണ്ടീനെ എപ്പോഴും സുന്ദരി എന്ന് വിളിക്കാം, ഞാൻ എപ്പോഴും വണ്ടീനെ സുന്ദരൻ എന്ന് വിളിക്കാം. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.